പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു. നന്നായിട്ട് പ്രാർത്ഥിക്കാനും ഒരുങ്ങാനൊക്കെ സമയം കിട്ടുന്നു, ഈശോയോട് കൂടുതൽ അടുക്കുന്നു. അപ്പോൾ ദൈവം നമ്മൾ എല്ലാവരെയും സമൃദ്ധം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ സ്വർഗം തുറന്ന എല്ലാ സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കട്ടെ. സ്വർഗം തുറക്കാനുള്ളൊരു താക്കോലുണ്ട്. എന്തെന്നറിയോ? എന്നറിയോ സ്വർഗം തുറക്കാനുള്ള താക്കോല്? ചിലർക്കറിയാം. പ്രിയപ്പെട്ടവരെ, സ്വർഗം തുറക്കാനുള്ള താക്കോൽ എന്ന് പറയുന്നത് ക്ഷമ എന്ന വലിയൊരു പുണ്യമാണ്. കേട്ടിട്ടുണ്ടോ ക്ഷമ? നമുക്ക് ക്ഷമിക്കാൻ പറ്റുമോ? പറയും ക്ഷമിക്കാൻ പറ്റുമെന്ന്, പക്ഷെ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഫോർഗീവ്നെസ് അല്ലേ? ഫോർഗീവ്നെസ്, ഫോർഗീവ് എന്നല്ല നമ്മൾ പറയുക. ആ വേർഡ്സ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തേ. ഫോർ ഗീവ്, കൊടുക്കുവാൻ വേണ്ടി. അപ്പോൾ ഈ നെസ് എന്നുള്ളത് ഒന്ന് സ്പെല്ലിംഗ് മാറ്റി മറ്റൊരു വാക്ക് കൂടിയാവും, നെസസറി എന്നുള്ളത്. അപ്പോൾ ഫോർ ഗീവ് നെസസറി, അത്യാവശ്യമായിട്ട് ഇത് കൊടുക്കണം. അപ്പോൾ അതെന്ത് കൊടുക്കാനാ? കയ്യിലുള്ള പൈസ കൊടുക്കാനൊന്നുമല്ല കേട്ടോ, നിങ്ങൾ സമ്പത്ത് കൊടുക്കാനെന്നല്ല പറയണേ. എന്താ പറയുക? ആ നിൻ്റെ ഹൃദയം നീ കൊടുക്കണം. ഫോർ ഗീവ്, എന്തിനു വേണ്ടിയിട്ടാ? നിന്നെ വേദനിപ്പിച്ചവരോട്, നിന്നെ വേദനിപ്പിച്ചവരോട്. വേദനിപ്പിച്ച മനുഷ്യൻ മാത്രമല്ല, ചില സമയം നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട്, ചില സാഹചര്യം നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട്, ചില വസ്തുക്കൾ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട്, ചില പ്രസ്ഥാനങ്ങൾ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ എനിക്ക് പണ്ട് പെരുമ്പാവൂർ പോകുന്ന വഴിക്ക് ഒരു കാർ ആക്സിഡൻ്റ് ഉണ്ടായി. എന്നും ഞാൻ ആ വഴി പോയാലും ആ സാഹചര്യത്തെ, ആ സ്ഥലത്തെ, ആ സമയത്തെ ഞാൻ മനസ്സിലോർക്കും ഒരു ചെറിയ വേദനയോടെ. നമുക്ക് ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനത്തെ നൂറായിരം, നമ്മൾ ചിലപ്പോൾ ജോലി സ്ഥാപനത്തിൽ നമുക്ക് വേദന ഉണ്ടായിട്ടുണ്ടാവും അല്ലേ, സമൂഹത്തിൽ നമുക്ക് വേദന ഉണ്ടായിട്ടുണ്ടാവും, പല സാഹചര്യങ്ങളിൽ നിന്ന്. ചിലപ്പോൾ ഒരു സമയം 3 മണിക്കാണ് കൃത്യം ബസ്, നമ്മൾ ഓടിപ്പാഞ്ഞ് വന്നപ്പോഴത്തേക്കും ആ ബസ് 1 മിനിറ്റിൻ്റെ പേരിൽ ആ ബസ് വിട്ടുപോയി, നമുക്കത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ശോ, ആ സമയം ഈ 5 മിനിറ്റ് നേരത്തെ വന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയത്തെ ശപിക്കും അല്ലേ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ക്ഷമിക്കണം പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ ഏതെങ്കിലും മേഖല ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നമ്മൾ വിചിന്തനം ചെയ്യാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. കാരണം ക്ഷമ സ്വർഗത്തിന് താക്കോലാണെങ്കിൽ, ഞാൻ മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ, ഈശോ എന്താ പറഞ്ഞത്? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിൻ്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അവനെന്തെങ്കിലും അസ്വസ്ഥത നിന്നെക്കുറിച്ച് അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, നീ ബലിവസ്തു അവിടെ വെച്ചിട്ട് നീ അവനുമായി രമ്യപ്പെട്ട് വന്നിട്ട് നീ ബലിയർപ്പിച്ചാൽ മതി എന്ന് കർത്താവ് പറഞ്ഞു. നിനക്ക് നിന്നെ സഹോദരനല്ല, എനിക്കെൻ്റെ സഹോദരനോടെന്നല്ല, എൻ്റെ സഹോദരന് എന്നോട്. സഹോദരൻ ആരാ നമുക്കറിയാം, അപ്പോൾ അതിലേക്ക് നമ്മൾ പോകണ്ട, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നീ ആ വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നമ്മൾ അവരോട് മാപ്പ് ചോദിക്കണം. ഫിസിക്കലി പോയി മാപ്പ് ചോദിക്കാൻ പറ്റുന്ന സാഹചര്യ സന്ദർഭമാണെങ്കിൽ നമ്മൾ അവരോട് പോയി മാപ്പ് ചോദിക്കണം, ചോദിക്കുക തന്നെ വേണം കേട്ടോ. ഇവിടെ യാക്കോബ് സ്ലീഹയുടെ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ക്ഷമ പരിപൂർണതയുടെ പ്രവൃത്തിയാണ്. ക്ഷമ പരിപൂർണതയുടെ പ്രവൃത്തിയാണ്. പ്രമുള്ളവരെ, മാനുഷികമായി ചിന്തിച്ചാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. നമുക്ക് മറക്കാം, പക്ഷെ ക്ഷമിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞാൽ ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തിയാണ്. സ്വർഗം തുറന്ന് നമ്മിലേക്ക് കൃപ വർഷിച്ചില്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. പ്രഭാഷണൻ്റെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, കോപിക്കാം പക്ഷേ പാപം ചെയ്യരുത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപേ നിങ്ങളെല്ലാം പറഞ്ഞു തീർക്കണം. പൗലോസ് ശ്ലീഹ റോമാക്കർക്കെതിരെ ലേഖനത്തിൽ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, കോപിക്കാം പക്ഷേ പാപം ചെയ്യരുത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ നിങ്ങൾ പരസ്പരം എല്ലാം പറഞ്ഞു തീർക്കണം. അപ്പോൾ സൂര്യൻ അസ്തമിച്ചാൽ എന്താ സംഭവിക്കുക? പ്രിയമുള്ള, സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ഇരുട്ടാണ്, അന്ധകാരം നിറയും. അന്ധകാരം നിറഞ്ഞാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ ആ ദിവസങ്ങൾ കണ്ടു, അന്ധകാരത്തിൻ്റെ രാജകുമാരൻ അത് തിന്മയാണ്, പിശാചാണ്, സാത്താനാണ്. വാദേരേത്രോ സാത്താന, സാത്താനെ നീ വിട്ടുപോവുക. അപ്പോൾ അന്ധകാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് സാത്താനാണ്. അപ്പോൾ നമ്മൾ കടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേദനിപ്പിച്ചവരോടും നമ്മളെ വേദനിപ്പിച്ചവരോടും നമ്മൾ പരസ്പരം ക്ഷമ കൊടുക്കുക, ക്ഷമ ചോദിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ സാത്താൻ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും, അവൻ നമ്മളെ കീഴ്പ്പെടുത്തും, അവൻ നമ്മളെ കീഴ്പ്പെടുത്തും. ഇവിടെ പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു, പരസ്പരം ക്ഷമിച്ചു. പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യം വന്നിട്ടുണ്ട്, പക്ഷെ അമ്മ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ല, നിന്നെ ഒരു വ്യക്തി വേദനിപ്പിക്കുമ്പോഴാണ് നമ്മൾ വേദനിക്കണേ. അപ്പോൾ ഈ വേദനിപ്പിച്ചവരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ല, ദൈവത്തിൻ്റെ സാമീപ്യമില്ല എന്ന് ദൈവത്തെ അറിയുന്ന ഞാൻ ചിന്തിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് പരിപൂർണമായിട്ട് ക്ഷമിക്കാനും ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ. അപ്പം എന്നെ എൻ്റെ ഭാര്യ വേദനിപ്പിച്ചാൽ ഞാനപ്പം തന്നെ ചിന്തിക്കണം, ഓ കർത്താവേ, എൻ്റെ ഭാര്യ ദൈവത്തെ അറിഞ്ഞിട്ടില്ലല്ലോ,
അവൾ ദൈവത്തെ അറിയണം. നിന്നെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ലോകത്തിൽ വേറെ ആരും അറിയണം. ഈ ലോകത്തെ എന്തെല്ലാം അറിഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ? ഒരു കാര്യമില്ല, ദൈവത്തെ അറിയണം. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വേദനിപ്പിച്ചാൽ ഞാൻ അപ്പം തന്നെ ഈശോയുടെ മുമ്പിൽ മുട്ടുപത്രം എന്നിട്ട് ഈശോയുടെ പറഞ്ഞ ഈശോയേ എൻ്റെ ഭാര്യയ്ക്ക് നിന്നെ അറിയാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ എൻ്റെ ഭാര്യയിൽ കരുണയായിരിക്കണം, അവൾ നിന്നെ അറിയട്ടെ, അവൾ നിന്നെ സ്നേഹിക്കട്ടെ. അപ്പോൾ എനിക്കത് വേദനിക്കില്ല, എനിക്കത് ആന്തരിക മുറിവായിട്ട് മാറില്ല. മനസ്സിലായോ? ഒന്ന് ആലോചിച്ച് നോക്കി. പരിശുദ്ധയമ്മ ഈശോയോടൊപ്പം ഈശോയോട് ചേർന്ന് ക്രൂശിക്കപ്പെടാൻ ആഗ്രഹിച്ചവളാ. വിശുദ്ധ ഇപ്രകാരം പറയുന്നു, ക്രൂശിതന് ജന്മം നൽകിയെന്ന്, ക്രൂശിത ക്രൂശിതനെ ഉദരത്തിൽ വഹിച്ചു എന്ന്. കാരണം ഈശോയോട് ചേർന്ന് ക്രൂശിക്കപ്പെട്ടവളാണ് പരിശുദ്ധയമ്മ. ഏഴു വ്യാകുലങ്ങൾ കൊണ്ട് തൻ്റെ വിമല ഹൃദയം കുത്തി തുറക്കപ്പെട്ടവളാണ് പരിശുദ്ധയമ്മ. ഒന്ന് ആലോചിച്ച് നോക്കി. അവളെല്ലാം അമ്മ ക്ഷമയുടെ പാത്രമായിട്ട് നിന്നു. അമ്മ ക്ഷമയുടെ പാത്രമായിട്ട് നിന്നു. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും തൻ്റെ ദിവ്യകുമാരൻ കുരിശിൽ തറയ്ക്കപ്പെടുമ്പോൾ, അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, നിന്ദിക്കപ്പെടുമ്പോൾ, അവിടെയെല്ലാം ക്ഷമയുടെ പാത്രമായിട്ട് നിന്ന് മകനെ ക്ഷമിക്കാൻ പഠിപ്പിക്കുന്ന ഒരമ്മയെ നമുക്ക് കാണാം. ക്രൂശിതൻ്റെ ക്രൂശിതയായ അമ്മ. അപ്പോൾ പ്രിയമുള്ളവരെ, സ്വർഗത്തിലേക്കുള്ള നമ്മളുടെ യാത്രയിൽ നമ്മുടെ കയ്യിൽ സ്വർഗം. നമ്മളിപ്പോൾ വീട്ടിൽ പൂട്ടിയിട്ടാണ് തിരിച്ചു വന്നതെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മുടെ ഭവനത്തിലേക്ക് പോകുമ്പോൾ ഈ താക്കോൽ നമ്മുടെ കയ്യിൽ വേണ്ടേ? ആ അപ്പം നമ്മളൊക്കെ സ്വർഗത്തിലായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് നമ്മൾ സ്വർഗത്തിലായിരുന്നു. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു അല്ലേ? ഭൂമിയിൽ ഹ്രസ്വകാലം ജീവിക്കാൻ കുറച്ച് കഷ്ടപ്പാടും ദുഃഖവും ദുരിതമൊക്കെ സ്വർഗത്തിലെ സൗഭാഗ്യം മാത്രം അനുഭവിച്ചാൽ പോരല്ലോ. കുറച്ച് ദുഃഖവും കഷ്ടപ്പാടും വേദനകളൊക്കെ അനുഭവിക്കേണ്ടേ? കുറച്ച് രോഗപീഠകളും കുറച്ച് അസ്വസ്ഥതകളും കുറച്ച് പരീക്ഷണങ്ങളും കുറച്ച് പ്രലോഭനങ്ങളൊക്കെ അത് ജീവിക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചു. അപ്പോൾ ഇവിടെ തിരിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ വഴി ഒറ്റ വഴിയായിരിക്കണം, കാരണം നമ്മൾ വന്നിടത്തേക്ക് തന്നെ നമ്മൾ തിരികെ പോകണം, സ്വർഗത്തിലേക്ക് തന്നെ നമ്മൾ തിരികെ പോകണം. പക്ഷേ എത്ര ഡൈവേർട്ട് ചെയ്ത് നരകത്തിലേക്ക് പോയാലോ? നമുക്ക് വേണ്ടിയുള്ള നമ്മുടെ ഭവനം അവിടെ. ഈശോ എന്നെ പറഞ്ഞേ, ആ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനം ഒരുക്കാൻ പോവുക. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ള ഭവനം സ്വർഗത്തിലവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കും, അവിടെ വേറെ ആരെങ്കിലും വന്ന് താമസിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ സ്വർഗീയ ഭവനം നമ്മളൊരിക്കലും കളയാൻ പാടില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കഥ തുറക്കണ്ടേ? വീട് തുറന്നകത്ത് കയറണം. ചുമ്മാ വീടിൻ്റെ പുറത്തിരുന്നിട്ട് പരിതപിച്ചിട്ട് കാര്യമുണ്ട്? അയ്യോ ഞാൻ താക്കോലെടുക്കാൻ മറന്നുപോയേ, ഈ ഷോയിൽ ഞാൻ എന്നെ എന്ന് പറഞ്ഞ് കണ്ടുവരുണ്ടോ? കറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പം ഈ ക്ഷമയാകുന്ന ഈ താക്കോൽ കൊണ്ട് നമ്മുടെ സ്വർഗീയ യാത്ര നമ്മൾ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ചെന്ന് സ്വർഗത്തിലെ നമ്മുടെ ആ ഭവനം തുറക്കാം. കുത്തി തുറന്ന് കയറേണ്ട ആവശ്യമില്ല. പുറംവാതിലൂടെ പ്രവേശിക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാകുന്ന വചനം പറയുമ്പോൾ എന്തേ? ക്ഷമിക്കാതെ പാപത്തിൻ്റെ അടിമത്തത്തിൽ വീഴുന്നവൻ. പക്ഷെ നമ്മളങ്ങനെയല്ല, പരസ്പരം ക്ഷമിച്ച് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യ ക്ഷമിച്ച്. എനിക്കത്രയാണ്, ഒത്തിരി പേർക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. പറയുമ്പോൾ അത്ര വലുതാണെങ്കിലും നമ്മളൊന്ന് ക്ഷമിച്ച് നോക്കിക്കേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഞാൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ആ അവനുമായിട്ട് ഞാൻ നല്ല വഴക്കാം, മൊട്ടം വഴക്കാം, ഞാനോട് മിണ്ടാറില്ല. ഞങ്ങൾ മിണ്ടിയിട്ട് 20 കൊല്ലമായി. അപ്പനും മക്കളും തമ്മിൽ മിണ്ടിയിട്ട് 30 കൊല്ലമായ കുടുംബമുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലൊന്നും മിണ്ടിയിട്ട്, അതായത് ശരിക്കും സംസാരിച്ചിട്ട് 32-35 കൊല്ലമായെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ആ സ്നേഹം എന്ന്. ഭയങ്കര അവസ്ഥയല്ലേ മക്കളെ? അങ്ങനെ ഉണ്ടാവരുത്. ഈശോയുടെ ദൈവത്തിൻ്റെ വത്സല മക്കളെ, അങ്ങനെ ഉണ്ടാവരുത്. സ്വർഗം നഷ്ടപ്പെട്ടു പോകും നമുക്ക്. സ്വർഗം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സങ്കടമായിരിക്കും ഈശോയ്ക്ക്, പരിശുദ്ധാത്മാവിന് എന്ത് സങ്കടമായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരസ്പരം ഒന്ന് ക്ഷമിക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ട്രൈ ഇറ്റ്. വർഷങ്ങളായിട്ട് മിണ്ടാത്തവരുണ്ടാവും, നമ്മളൊന്ന് ചെന്ന് മിണ്ടിക്കേ, ഒന്ന് മിണ്ടണം, അവരോട് സംസാരിക്കണം, സുഖമാണോ എന്നിട്ടൊന്ന് പറഞ്ഞു വയ്ക്കും. നന്നായിട്ട് പള്ളിയിൽ വന്ന് കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഏത് വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാനുള്ളത് ആ വ്യക്തിക്ക് സമർപ്പിച്ച് ഒരു ജപമാലയോ ഒരു കരുണക്കൊന്തയോ അല്ലെങ്കിൽ 2-3 കരുണക്കൊന്തയൊക്കെ ചൊല്ലി ഒന്ന് ചെന്ന് നോക്കിക്കേ. അവിടെ ആ കട്ടിയുള്ള ഹൃദയം ഉരുകി ഒഴുകിപ്പോകുന്ന നമുക്ക് കാണാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റും, ഒത്തിരി കണ്ടിട്ടുണ്ട്, ജീവിതത്തിൽ ഒത്തിരി കണ്ടിട്ടുണ്ട്. പിന്നെ എന്ത് സന്തോഷമായിരിക്കും അറിയോ, ഈ ക്ഷമിച്ചു നമ്മുടെ ഒത്തിരി രോഗങ്ങൾ വിട്ടുമാറിപ്പോകും, ഒത്തിരി രോഗസൗഖ്യം സംഭവിക്കും. പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിൻസ് വിട്ടുമാറ, തലവേദന, വയറുവേദന, നടുവിൻ്റെ മുട്ടിൻ്റെയൊക്കെ വേദനകളൊക്കെ നമ്മളൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഈ വേദനകളെല്ലാം അപ്രത്യക്ഷമാകും. കണ്ടിട്ടുണ്ട്, ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട് മുൻപിൽ, അതുകൊണ്ടാണ് കേട്ടോ പറയണേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കല്യാണം നടക്കാത്ത ചില സാഹചര്യങ്ങൾ ക്ഷമിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. മക്കളുണ്ടാകാത്തത് ഒത്തിരിയുണ്ട് ക്ഷമയുടെ മേഖലയിൽ. ദൈവം, അതായത് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒത്തിരി മേഖലകളുണ്ട് ഈ ക്ഷമിക്കാൻ പറ്റാത്ത മേഖലയിൽ. എല്ലാവരും നിരുപാധികം ഒന്ന് ക്ഷമിച്ചു നോക്കി. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ദുർബലരാണ്, പലപ്പോഴും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. മാനുഷികമായ ഞങ്ങൾ ചിന്തയിൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അമ്മ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ?
അമ്മയെ ഹൃദയം തുറന്ന് ഞങ്ങൾ ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അമ്മ സ്വർഗത്തിൽ ഞങ്ങളെന്ന് സഹായിക്കണം. വിശുദ്ധരോടൊന്ന് ചേർന്ന് നിന്ന് ഞങ്ങളെന്ന് സഹായിക്കണം. ക്ഷമയുടെ മധ്യസ്ഥയായ വിശുദ്ധ ജോസഫൈൻ ബക്കീത, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മധ്യസ്ഥം വഹിക്കണം. ഈശോയുടെ തിരുമുൻപിൽ നിന്നിട്ട് ഈശോയുടെ പറയണം, കർത്താവേ, ഈ ഭൂമിയിലെ ആ കുഞ്ഞു മക്കൾ അവർ ബലഹീനരാണ്, അവർ പാപം ചെയ്ത് അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഈശോയെ, നീ ഒരു കടാക്ഷം അവരുടെ മേൽ പതിപ്പിച്ചാൽ അവർക്ക് ക്ഷമിക്കാൻ പറ്റും, അവർക്ക് എല്ലാവരും സ്നേഹിക്കാൻ പറ്റും. അങ്ങനെ ഈ ഭൂമിയും ഒരു സ്വർഗമാക്കി മാറ്റാൻ, അവരുടെ കുടുംബങ്ങളും അവരുടെ ജോലി മേഖലകളും അവരുടെ ശുശ്രൂഷാ മേഖലകളും എല്ലാം അവർക്ക് സ്വർഗമാക്കി മാറ്റാൻ കഴിയും. സർവശക്ത നിത്യനമായ ദൈവമേ, ക്ഷമയെന്ന വലിയ സ്വർഗീയ പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ബദലഹം യാത്രയിൽ ക്ഷമയെന്ന വലിയ പുണ്യം ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കട്ടെ. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുവാനുള്ള ക്ഷമയെന്ന ഈ വലിയ പുണ്യമാകുന്ന ഈ താക്കോൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഈ വലിയ പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.